കാശി വർക്കേഴ്സ് സെന്റർ സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചാരണ ജാഥയ്ക്ക് കായംകുളം കല്ലുമൂട് ഫാക്ടറിക്ക് സമീപം സ്വീകരണം നൽകി. കശുവണ്ടി തൊഴിലാളികളുടെ മിനിമം കൂലി പുതുക്കി നിശ്ചയിക്കുക, സ്വകാര്യ ഫാക്ടറികളിൽ മിനിമം കൂലിയും ഡിഎയും പൂർണ്ണമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. കേരള കാഷ്യൂ വർക്കേഴ്സ് സെന്റർ സി ഐ ടി നയിക്കുന്ന സമരപ്രചരണ സംസ്ഥാന വാഹന ജാഥയ്ക്കാണ് കല്ലുമൂട്ടിൽ സ്വീകരണം നൽകിയത്. സി ഐ ടി സംസ്ഥാന പ്രസിഡന്റ് എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. കാഷ്യൂ സെന്റർ പ്രസിഡന്റ് കെ രാജഗോപാലാണ് ജാഥ ക്യാപ്റ്റൻ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള പി എഫ് പെൻഷൻ ഇവർ വെട്ടിക്കുറവ് വരുത്തി പരമാവധി കിട്ടാതാകും. അപ്പൊ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന പെൻഷനോ വിധവാ പെൻഷൻ 2000, മറ്റു പെൻഷൻ 1600. ജോലി ചെയ്ത് നമ്മുടെ വീതം പിടിക്കുന്ന പി എഫ് എന്നുള്ള പെൻഷൻ നാമമാത്രവും അത് കിട്ടുന്നതിന് വേണ്ടി പ്രതിബന്ധങ്ങൾ അവർ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഈ രംഗത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ മനസ്സിലായില്ലേ? ഒന്ന്, നമ്മള് കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി അധിക നികുതി ചുമത്തി, അണ്ടിയുടെ വില കൂട്ടി, പരിപ്പിന്റെ വില ഇടിച്ചു. കാരണം പരിപ്പ് ഇഷ്ടം പോലെ ഇറക്കുമതി ചെയ്തിട്ട് ഏത് രാജ്യത്തിനും ഇറക്കാം, ഏത് വിലയ്ക്കും വിൽക്കാം. നേരത്തെ ഇതിലൊരു വില സ്ഥിരത ഉണ്ടായിരുന്നു, അത് എടുത്തു കളഞ്ഞു ഇവര്. 3, ESI ചികിത്സാ സൗകര്യം അവർക്ക് നിഷേധിക്കുന്നു. PF പെൻഷനും മറ്റാനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് തന്നെ കൊടുക്കുന്നില്ല. ബാങ്കുകളിലെ വായ്പ, ഈ കേരളത്തിൽ നടത്തുന്ന അണ്ടി ഓഫീസുകൾക്ക് കേന്ദ്ര വായ്പ ഇല്ല. അതുകൊണ്ടാണ് നമ്മളുടെ അധികാരത്തിൽ വരുമ്പോ, ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരുമ്പോ, കാഷ്യൂ കോർപ്പറേഷൻ ബാങ്കുകളിൽ നിന്ന് എടുത്ത തുക കൊടുക്കാനുള്ളത് 180 കോടി രൂപ കൊടുക്കാനുണ്ടായി. എടുത്തതേ ഉള്ളൂ, തിരിച്ചു കൊടുത്തില്ല. അപ്പൊ ജപ്തി നോട്ടീസ് നമ്മുടെ ഫാക്ടറിയിൽ പതിച്ചിരിക്കാൻ സഹ പിണറായിയുടെ നേതൃത്വത്തിലെ ഗവൺമെന്റ് വന്നു, ആ കാര്യങ്ങളിൽ ഇടപെട്ടു. 180 കോടി രൂപ അവരുമായി ചർച്ച നടത്തി 80 കോടിയായിട്ട് ചുരുക്കി. ആ 80 കോടി സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഇപ്പൊ ഒരു നയാ പൈസ കടമില്ലാത്ത സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം എന്ന നിലയിലേക്ക് വന്നു. അപ്പൊ മുഖ്യമന്ത്രി ബാങ്കുകാരോട് പറഞ്ഞാൽ, ഈ പണം ഞങ്ങൾ തരുന്നു, പക്ഷേ ഇത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ വായ്പ കൊടുക്കണം, നമ്മൾ തിരിച്ചടച്ചോളാം. നമുക്ക് വായ്പ തരാൻ തയ്യാറല്ല. ഒരു ബാങ്കും, ബാങ്കിന്റെ എല്ലാം നിയന്ത്രണം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്കിന്റെ ഗവർണറും റിസർവ് ബാങ്കിന്റെ നടപടികൾ നീക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇപ്പൊ വായ്പ നമുക്ക് തരുന്നില്ല, അത് മറ്റൊരു പ്രതിസന്ധി ഈ കശുവണ്ടി മേഖലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കശുവണ്ടി തൊഴിലാളികളുടെ മിനിമം കൂലി പുതുക്കി നിശ്ചയിക്കുക, മിനിമം കൂലിയും ഡിഎയും സ്വകാര്യ ഫാക്ടറികളിൽ പൂർണ്ണമായി നൽകുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, വ്യവസായത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, കശുവണ്ടി വ്യവസായ രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കുവാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുക, ബാങ്കുകളുടെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന ജാഥ നടത്തുന്നത്. സ്വീകരണ സമ്മേളനത്തിന് സംഘാടക സമിതി ചെയർമാൻ ടി എ നാസർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി കെ പി മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. മുരളി മടന്തുംകോട് എം ശിവശങ്കരപിള്ള, ജെ രാമാനുജൻ, സി മുകേഷ്, ബി രാജൻ, കെ സോമൻ, ബിന്ദു സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പത്തിയൂർ കാപ്പക്സ് ഫാക്ടറി പടിക്കലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കെ ബി പ്രശാന്ത് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കായംകുളം.